റംസാൻ നിറവിൽ ഓ മൈ ഗോഡ് ഒരുക്കുന്ന വേറിട്ടൊരു എപ്പിസോഡാണിത്. എറണാകുളം പെരുമ്പാവൂരിലെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തുകയാണ് ഈ ഭാര്യയും ഭർത്താവും. ഫിഷ് ഫിംഗർ ഉണ്ടോ? രണ്ട് സെക്കൻഡ്, ഞാൻ നമ്മൾ നമ്മൾ കക്ഷി ഒന്ന് വിളിച്ച് നോക്കട്ടെ കേട്ടോ. മലയാള ഇർഷാദ് വന്നാ ഇവിടുത്തെ, ചോദിച്ചാൽ മതി കേട്ടാ, അറിയാം. ഇവിടെ ഭക്ഷണം കഴിക്കാൻ എത്തുന്ന ഗുണ്ടാ സംഘങ്ങൾക്കിടയിൽ അകപ്പെടുന്ന ഭാര്യയും ഭർത്താവും എങ്ങനെ പ്രതികരിക്കും? മച്ചാനെ ഇങ്ങോട്ട് വരുമോ, ഇങ്ങോട്ട് വരുമോ? എടാ ഞാൻ ലൂക്കോമലുണ്ട്. ആ നുമ്മ ഇവിടെ ഉണ്ട്. ആ മച്ചനെ നിനക്ക് ഫിഷ് ഫിംഗർ പറയട്ടെ, നീ വാ വന്നിട്ട് തീരുമാനിക്കട്ടാ. ശരി മച്ചാനെ, രണ്ട് ഫിഷ് ഫിംഗർ കേട്ടോ, വേഗം വേണം, പെട്ടെന്ന് പെട്ടെന്ന്. കാണാം റമദാൻ സ്പെഷ്യൽ ഓ മൈ ഗോഡ്. എന്താണ് മച്ചനെ, ഓർ കൊടുത്തേട്ടാ ഫിഷ് ഫിംഗർ കൊടുന്നു. ഫിഷ് ഫിംഗർ വരുമേരാ, അതല്ല പറഞ്ഞു, എല്ലാം കഴിച്ചിട്ടാണെങ്കിൽ ഇനി ഫിഷ് ഫിംഗർ ഒക്കെ ഇറങ്ങുന്നു. കഴിക്കാതെ എങ്ങനെ മച്ചാനെ? ഇത് പാപ്പിയുടെ മോനല്ലടാ. പാപ്പിയുടെ മോനെ, ഇളയ മോനെ. എന്താ മരം ഇവിടെ എന്താണെന്ന് അറിയില്ല. ഡാ ഓർഡർ ചെയ്തടാ, നീ പാപ്പിയുടെ മോനല്ലേ, നീ ഓർഡർ ചെയ്താ. എന്താ ഒരുമാതിരി നോക്കണേ? വീട് വച്ചാനെ, അച്ഛനെ വീട്. എന്താ ഒരുമാതിരി നോക്കണേ? അച്ഛനെ വീട് വീട്. പാപ്പിയുടെ മോനാണോ ചോദിച്ചു, പാപ്പിയുടെ മോനെന്ന് പറയണം. അല്ല അച്ഛനെ, എനക്ക് ജാടയാണ് മറ്റേ കേസിന്റെടാ. അതൊന്നും നിലവിൽ നടക്കില്ല മച്ചനെ. വക്കീലൊക്കെ ഉണ്ടാ, വക്കീല് പറയണെന്ന് പറഞ്ഞാൽ വക്കീല് പിന്നെയും പൈസ എടുക്കണം. നമ്മള് നമ്മളിൽ എത്ര ആവശ്യം പൈസ കൊടുത്തെന്നറിയാം, പിന്നെയും പൈസ വേണം പൈസ വേണം എന്ന് പറഞ്ഞു. അത് കിടക്കില്ല മച്ചനെ, ഒരു തിരിച്ചൊരു വെട്ടിവിടെ നടന്നാല് കാര്യങ്ങളൊക്കെ. എനിക്കറിയാം എന്റെ രണ്ടു പൈസ എടുക്കുന്നേ ആൻഡ്രൂസിന്റെ വീട്ടിൽ പോടാ. പത്ത് പൈസ വാങ്ങിക്കാണ്ട് ആലിയന്റെ മച്ചാന്റെ കേസ് ബാധിക്കും പോലെ. നമ്മ കാണുമ്പോ മച്ചാനെ അവര് ചോറി ഇളവ് മച്ചാനെ. ഫിഷ് ഫിംഗർ ഇവിടെ എപ്പോ അമ്മ എപ്പോ ഓർഡർ തന്നെയാണ്? ഈ കൊച്ച് പറയണ നമുക്ക് മനസ്സിലാവൂല. ഇതിനെയൊക്കെ പിടിച്ച് ഇവൻ നിർത്തി നമ്മളെ കൂടെ വടിയാക്കണ രക്ഷിത. ഉമ്മ എപ്പോ നാല് തന്നെ ഞങ്ങ വരണ എല്ലാ ദിവസവും ഇതാണല്ല. ഇർഷാദുണ്ടാ? മുതലാളി മുതലാളി ഉണ്ടാ? മുതലാളി ഉണ്ടോ? മുതലാളി ഇംഗ്ലീഷ് മാത്രം. ഫിഷ് ഫിംഗർ എന്ന് പറഞ്ഞ മനസ്സിലായാ? രണ്ട് മിനിറ്റ് ആണ് അത് പിടിയിട്ട്. ഇനി കണ്ടില്ല രണ്ടു തന്നെ ഇവിടെ കാണണല്ലേ. അച്ഛാ എനിക്ക് കലിപ്പ് കേറണം സത്യം പറഞ്ഞത്. അവൻ്റെ അടുത്ത് നമ്മള് ഒരു 50,000 ചോദിച്ചിരുന്നു. സക്കീറിൻ്റെ അവൻ തരാൻ തരാന്ന് പറഞ്ഞു. ഞാനിപ്പോ കടയെ വന്നു നീ വിളിക്കുമ്പോ ഞാൻ അവിടെ കടയിൽ നിക്കായിരുന്നില്ലേ. പോണോ? പോണ്ട. അവൻ ഇപ്പൊ തരാ നാളെ തരാ എന്ന് പറഞ്ഞു. വൈകിട്ട് അങ്ങോട്ട് വാങ്ങിക്കാൻ എല്ലാവർക്കും എടുപ്പ. നമ്പർ ഉണ്ടല്ലോ, നിന്റെ നമ്പർ ഉണ്ട്. നമുക്ക് പോണ വഴിക്ക് അന്നൂടെ കടയിലെത്താം. നമ്മൾ അറിയോ
ഫാസ്റ്റ് ആക്കി തരാം ഇത് ശരിയാവില്ല കേട്ടോ. സമയം പോണല്ല. സമയം പോണ്. ഞാൻ അറിഞ്ഞു ഇങ്ങനെയുള്ള കടയിലൊക്കെ വന്നു. നിന്റെ ചോദിച്ചാടേ നീ നിന്റെ ആയിരുന്നു ഒരു മണിക്കൂറായി നോക്കേടേ നമ്മളെ ആരും നോക്കേ നമുക്കറിയാം കേട്ടാ നമ്മളാരും നോക്കേ നമുക്കറിയാം നീ ഇങ്ങോട്ട് കിളക്കണ്ട മനസ്സിലായോ പോയിട്ട് ഒരുപാട് കാര്യമുണ്ട് മച്ചാനെ ഞാൻ അങ്ങനത്തെ വഴി അങ്ങ് പോയാലോ ഇല്ല മച്ചാനെ നീ ഇങ്ങോട്ട് വിളിക്കാറില്ല ഞാൻ അത് വഴി അങ്ങ് പോയാലും എന്ത് പ്രോബ്ലം പ്രോബ്ലം അണ്ടർസ്റ്റാൻഡിങ് എന്താ ഓർഡർ ചെയ്തേ 10 മിനിറ്റ്സ് ആയല്ലോ ഓർഡർ ചെയ്തിട്ട് ഓ 10 മിനിറ്റ്സ് ആയല്ലോ അര മണിക്ക് മുൻപേ ഞാൻ വന്നാ ഏ അവിടെ ഓർഡർ കൊടുത്തല്ലേ എന്താണ് ഡേയ് എന്താണ് ഇത് ഡേയ് ഡേയ് ഫസ്റ്റ് നമ്മൾ ഓർഡർ ഇവിടെ ചോദിച്ചാ ഏ നിങ്ങൾ ഫസ്റ്റ് നമ്മൾ ഓർഡർ ചോദിച്ചാ ഏ എന്തിനു അഡ്ജസ്റ്റ്മെൻറ്റ് എന്തിനു അഡ്ജസ്റ്റ്മെൻറ്റ് പറ ഏ ഇവർക്ക് ഓർഡർ കൊടുത്തല്ലോ ഇതെന്താ നമ്മള് നമ്മള് കഴിക്കാൻ നമ്മളെന്ത് കഴിക്കാനുള്ളൂ നീ ഓർഡർ ചെയ്താ എന്താടാ ഞങ്ങള് കഴിച്ചിരുന്ന നീ കഴിച്ചാ കേടാ ഞാൻ പറഞ്ഞു അവരത് ചൈനീസ് ആണ് ചൈനീസ് അത് ഈ ടൈം എടുക്കും അത് സ്റ്റാർട്ടർ ആണ് സ്റ്റാർട്ടർ കുറച്ച് സമയം എടുക്കും നിങ്ങൾ പറഞ്ഞായിട്ട് നിങ്ങൾ എപ്പോഴും വന്ന് കഴിക്കാറുള്ളത് നിങ്ങൾക്ക് അറിയാലോ അല്ലാന്ന് ഞാൻ പറഞ്ഞത് അങ്ങനെ വന്ന സ്റ്റാർട്ടർ ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും സോറി ബ്രോ സോറി സോറി ഇരിക്കി ഇരിക്കി ഞാൻ അറേഞ്ച് ചെയ്യാം അറേഞ്ച് ചെയ്യാം അല്ല അല്ല അങ്ങനെ അലമ്പാവല്ല പ്ലീസ് പ്ലീസ് പറ്റിപ്പോയി സോറി ഞാൻ അതായത് അല്ല അതിന്റെ അല്ല ഇതിപ്പോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് പ്ലീസ് അങ്ങനെ പോവല്ലേ അങ്ങനെ പോകുമ്പോ നമുക്കൊരു ആയിക്കോട്ടെ നീ നീ സംസാരിക്കണ്ട ഞങ്ങളുടെ ഹോട്ടലിൽ എന്ത് പോവന്ന ആയിടാ ഇവിടെ പോവാന്ന ഞങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വരാതെ നോക്കേണ്ട കാര്യം സംസാരിക്കാണ്ടെങ്കിൽ എന്നോട് സംസാരിക്കും ഞങ്ങൾ എന്ത് വേണം നിങ്ങൾ കച്ചറയാണെങ്കിൽ ഞങ്ങൾ എന്താ വേണ്ടത് ആവണമെന്നില്ല ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് ആണ് എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി പക്ഷെ ഞാൻ പറഞ്ഞതൊന്ന് കേൾക്ക് നിങ്ങൾ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ കാരണം നിങ്ങൾ എപ്പോഴും ഒന്ന് ഫുഡ് കഴിക്കാറുള്ളല്ലേ അവരും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാൻ അറിയാലോ എത്ര സമയം
എനിക്ക് മനസ്സിലായി. പക്ഷെ നമ്മള് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസിട്ടാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ, പ്ലീസ് നിങ്ങൾക്ക് വേഗം തരാം. ഈ ഐറ്റത്തിനൊക്കെ കൊണ്ട് നിങ്ങൾ കൊടുത്താൽ ഗസ്റ്റ് അല്ലേ കേട്ടോ, നമുക്ക് എല്ലാവരും റെസ്പെക്ട് ചെയ്യണ്ടേ. അപ്പൊ നമ്മൾ ഗസ്റ്റ് അല്ലേ. ഞാൻ പറഞ്ഞത് അതിന്റെ അല്ലേ, ഞാൻ പെട്ടെന്ന് തരാം, നിങ്ങൾ ഇവിടെ ഇരിക്കാൻ തരാം, ഞാൻ പെട്ടെന്ന് അറേഞ്ച് ചെയ്തേക്കാം. ഇവിടെ ഞങ്ങള് പോകാനായിട്ട് ഓർഡർ ചെയ്തിട്ട് എത്ര മണിക്കൂറായി അവര് വന്നപ്പോ ഗസ്റ്റ് പറഞ്ഞു, അവര് ഫുഡ് ഓർഡർ പറഞ്ഞോളൂ, അവരും ഫുഡ് ഓർഡർ പറഞ്ഞോളൂ. ഓർഡർ ചെയ്ത തന്നെ ആരും സംസാരിക്കാൻ കച്ചടേ മച്ചാനെ, എന്റെ മുഖത്തിൽ കച്ചവടം ഒന്നിനും ഞാൻ പോന്താളെ വിട്ടിട്ടില്ല. മച്ചാനെ താൻ പോകുന്നുണ്ടോ, ഒന്ന് കാണണോല്ലോ, കാണണോ മരിയ പോലെ പറഞ്ഞു പറഞ്ഞു ഒന്ന് കാണട്ടെ. അവര് ഇവര് കുറച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന ടീമാണ്, ഇവിടെ പോലീസുകാരെ കൊണ്ട് നിയമമൊക്കെ ഉണ്ടല്ലോ, സാമനായിട്ട് പോണാണ്, അതുകൊണ്ടാണ് സാറിൽ പോവാം. നിനക്ക് വല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നീ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ചെയ്തോളാം, മനസ്സിലായി? അതെ, നിങ്ങളെ കൂടെ വരുമ്പോ അംഗത്തിന് നിൽക്കരുത്, ഞാൻ വളർന്ന് അവിടെ സേഫ് ആക്കിട്ട് ആക്കിട്ട് വന്നിട്ട് നമുക്ക് എന്താ നോക്കാം. എന്താ സേഫ് ആക്കി പറയും, ഞങ്ങളവിടെ വരാന്നറല്ലേ, ഞാൻ അവളെ എവിടെ വെച്ച് കൊണ്ടാക്കിട്ട് വരാം. നീ ഇങ്ങോട്ട് കാണാ, നീ എന്ത് കാണിക്കുന്നത് അങ്ങോട്ട് മാറിയില്ലേ, നീ അവിടെ ചെന്നില്ലടാ. ഞങ്ങൾ ഹോട്ടലുകാരും തമ്മിലുള്ള അതിന് നിരക്കെന്താ പ്രശ്നം? ഇത് ഞങ്ങളല്ലേ, ഞങ്ങൾ ഇവിടെ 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 അറിയാ, ഞങ്ങളെ കുറിച്ച് അറിഞ്ഞുകൂടാതെ മനസ്സിലായ? ഞങ്ങൾക്ക് തരാനുള്ള ഓർഡർ തന്നിട്ട് അവൻ ബാക്കിയുള്ള ഞാൻ പറഞ്ഞത് നിങ്ങൾക്കുള്ള ഫുഡ് അവിടെ ടേബിളിൽ തരാലോ. മച്ചാനെ ഒരിക്കൽ ഒരു പോന്ത് കിട്ടിയാണ് എനിക്ക് അറിയാം, അറിയാം അറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ പ്രശ്നത്തിലേക്ക് ഞാൻ പറഞ്ഞപ്പോ തൽക്കാലം ഒന്നും ഇരിക്കുന്നു, അറേഞ്ച് ചെയ്യാം, പെട്ടെന്ന് പാസ്സാക്കാം. ഇരിക്കും, ഞാൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വരാം, ഒന്നിരിക്കും അല്ലേ, ഞാൻ പറഞ്ഞല്ലോ ഒന്നിരിക്കും, അവിടെ ഒന്ന് ഫാസ്റ്റ് ആക്കാൻ പറയും. എന്താ കച്ചറേ, ഇതുവരെ മുഖത്ത് നോക്കിട്ടില്ല കച്ചറ എന്ന് പറയണല്ലോ. അത് കച്ചറ എന്നല്ല പറഞ്ഞത്, നമ്മളിന്ന് പോന്തി ഇവിടെ വെച്ച മലയാളി ഉണ്ട്, മലയാളി പറഞ്ഞോ, നീയൊക്കെ ഇവിടുന്ന് ഒന്നും ചെയ്യണ്ട, പറഞ്ഞ മനസ്സിലായി? ഞാൻ പറഞ്ഞു ടൂൾസായിട്ട് വരാൻ പറയടെ. ലൂക്കമ്മ വാ, ലൂക്കമ്മ ഇല്ലട്ടോ. എല്ലാ ടൂൾസ് എടുത്തോ? ആ പ്ലെയർ കൂടെ എടുത്തോ, അവന്റെ പല്ലൂടെ പറിക്കണെന്ന്. വടിവാളം എന്റെ ഒരു പ്രയോജനം ഉണ്ട് അറിയാലോ, കുത്തിയിട്ട് കറക്കിയിട്ട് ഒരു വലിയുണ്ട്, അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും എന്ന് മച്ചാനെ. ഞാൻ അതുവഴി അങ്ങ് പോയല്ല, നീ ആയിട്ട് എന്നെ വിളിച്ച് ഇവിടെ കലിപ്പം ഉണ്ടാക്കിച്ചില്ല. നമ്മുടെ ലാംഗ്വേജ് അണ്ടർസ്റ്റാൻഡിംഗ് അല്ല, ഞാൻ ഇപ്പോ എണീറ്റ് അണ്ടർസ്റ്റാൻഡിംഗ് ആവും. മനസ്സിലായി? ഞാൻ ഓർഡർ തന്നു, തന്നോ തന്നു കിട്ടി, ഓർഡർ ചെയ്തോണ്ടിരിക്കുന്നു എവിടെ? അഭിയായ മനസ്സിലായ? ഫിഷ് ഫിംഗർ അണ്ടർസ്റ്റാൻഡിംഗ് മനസ്സിലായാ? പെട്ടെന്ന് ആയക, അല്ലെങ്കിൽ ഞങ്ങളും കയറി ആയക. അവിടെ ഒരു ഗസ്റ്റ് ഇരിക്കാല്ലേ, അപ്പൊ അവർക്ക് ഒരു ബുദ്ധിമുട്ടാവില്ല, അവർക്ക് ബുദ്ധിമുട്ട്, ഇറങ്ങി പോകാൻ പറഞ്ഞാ. അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, ഇതൊരു ബിസിനസ് അറിയാലോ, നമ്മുടെ സിറ്റുവേഷൻ ഒക്കെ നേരിട്ട് അറിയാവുന്നല്ലേ. വിഷയമാണെങ്കിൽ ഭാര്യ അങ്ങ് ആക്കിട്ട് വരാന്ന്, എന്തിന് നമ്മളടിക്കാൻ?
അതിനുള്ള ചങ്കു ഇട്ടുണ്ടാ നിനക്ക്. അവര് പക്ഷേ കാണാലോ, മഴയെ കാണാലോ. എടാ നിനക്കാണ് ചങ്കുറ്റ, അപ്പൊ അതിനാണ് ചങ്കുറ്റ്. അവന്റെ അല്ലേ, അല്ലാണ്ടിരിക്കില്ലല്ലോ. ഇത് എവിടുന്ന് കൊണ്ടുവന്ന്? അപ്പൊ നോക്കേണ്ട കാര്യം എന്താ? അല്ല, ഇത് എവിടുന്ന് കൊണ്ടുവന്നതറേ? എടാ മച്ചാനെ, ഞങ്ങൾ ഇതേപോലെ കുറെ എണ്ണത്തിനെ കണ്ടിട്ടില്ല. ഇവിടെ ഹോട്ടലിലാകുമ്പോ നിനക്കൊക്കെ ദൂരെ സാധനം വാങ്ങിച്ച് വൈകിട്ട് വരെ ഇവിടെ ഇരിക്കാം. സൊള്ളി സൊള്ളി, അതിനല്ലേ വന്നു വന്ന്? രണ്ടു മണിയുണ്ടല്ലോ. ആണോ? ചേട്ടൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എടാ ബുദ്ധിമുട്ടൊന്നും ഇല്ല, പിന്നെ നമ്മളൊക്കെ ഈ നാട്ടുകാരും കാര്യങ്ങളൊക്കെയാണ്. നമ്മളൊക്കെ മൈൻഡ് ചെയ്താൽ നിനക്കൊക്കെ ഇവിടെ നിന്നിട്ട് പോവാം സ്വസ്ഥമായിട്ട്. അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ അങ്ങനെ. ഒന്നാമത് നിങ്ങളാണ് ആവശ്യമില്ലാണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇടപെട്ടത്. ആ സാധനം കാര്യം മനസ്സിലാക്കുന്നത്, ഞങ്ങൾ ഇവിടെ വന്ന് ഓർഡർ ചെയ്തിട്ടതിന് ശേഷമാണ് നിങ്ങൾ വന്നേ. അത് ശരിയാണോ? ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് കിട്ടി. ഞാനും ഓർഡർ ചെയ്ത് എനിക്ക് കിട്ടിയത്. അവരോട് ചോദിക്കണം. നിങ്ങൾ അദ്ദേഹത്തെ തൊട്ടില്ല, അവന്റെ ഫുഡല്ലേ ഞാൻ എടുത്തോളൂ. അവന്റെ ഫുഡല്ല, ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡാണ്. നിങ്ങൾ ഓർഡർ ചെയ്തില്ല, അവൻ അവന്റെ ഫുഡാണ്. കൂടുതൽ സംസാരിക്കരുത്, പറഞ്ഞ മനസ്സിലായ? കൂടുതൽ സംസാരിക്കരുത്, പറഞ്ഞ മനസ്സിലായില്ല? ഞങ്ങള് പേ ചെയ്യണം, കുപ്പി വെച്ചില്ലേ? ടൂൾസ് വേണം, ടൂൾസ് ഇല്ലാതെ പണിയാൻ പറ്റില്ല. രണ്ട് സ്കൂട്ടർ അവിടെ എടുത്തോ, കണ്ണിൽ കൂടെ രണ്ട് കുത്തി. എന്ത് കാരണം? ഇതൊന്നും നോക്കണ്ടോ? ഇത് ഇങ്ങനെ നമ്മൾ ഊറ്റണോ? ഐസ് വരണ്ടേ? അവൻ ബണ്ടിൽ വീട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നല്ല. അവനോട് പറഞ്ഞിരിക്കണേ, ഇതിപ്പോ അത് നോക്കിട്ട് എന്താ കാര്യം? നമുക്ക് അറിയാം ഇത് ഇങ്ങനെ ഉണ്ടോ. ഫുഡ് കഴിക്കച്ചിട്ട് കയറിയതല്ലേ? അല്ലയോ, ഇനി അവരെ പേടിച്ചിട്ട് പോവാന്ന് വിചാരിക്കൂലേ. അച്ചാലേ, വാ. പുറത്തോട്ട് ഇറങ്ങ കേട്ടാ. ആ വന്നിട്ട് മച്ചപ്പം വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഓർമ്മിക്കാം. പുറത്തിറങ്ങട്ടാ. പുറത്തിട്ടല്ലേ വരുന്നേ? വാ നീ, വാ. ഇവിടുന്ന് ഇറങ്ങട്ടെ. ആ വാ, പുറത്തോട്ട് ഇറങ്ങ കേട്ടാ. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇത്രയും ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫുഡ് അല്ലല്ലോ, കടക്കാരുടെ ഫുഡ് അല്ലേ എടുത്തോണ്ട് പോയത്? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനം. ഞങ്ങളുടെ ഫുഡ് ഞങ്ങൾ മേശപ്പുറത്ത് കൊണ്ടു വെച്ചെടുത്ത് പോയിട്ട് ഞങ്ങൾ പതി. ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ചേട്ടൻ നിങ്ങൾ ഫുഡ് കഴിച്ചാൽ മതി. ഞങ്ങൾക്ക് അവരല്ലേ കൊണ്ട് തന്നത്. നാട്ടുകാരില്ലാത്തോണ്ടല്ലേ. അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? വന്ന് നോക്ക്. എങ്ങോട്ട് വരണം? ഞാനിപ്പോ തൃശ്ശൂർ വരണോ? ആ ചെറുത്തിക്ക് എനിക്ക് രണ്ട് അടി കിട്ടാൻ വേണ്ടി ഞാൻ തൃശ്ശൂർ വരണോ? ഞാൻ വരുന്നില്ലേട്ടാ, എനിക്ക് അടി വാങ്ങിക്കാൻ വയ്യ. വല്ല ഇതിൻ്റെ വല്ല ആവശ്യമുണ്ട്? വൈഫിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഈ ആവശ്യമില്ലാത്ത ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട്. ആവശ്യമില്ലാത്ത ഫുഡൊന്നും അല്ല, വിശന്നിട്ടാ ഫുഡ്. ഫാത്തിമ, ഇത് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഓമയഗോഡ് എന്ന് പറഞ്ഞൊരു ഒരു കോമഡി പ്രോഗ്രാമാണ്. ശരിക്കും പേടിച്ചു പോയാ? ഇങ്ങനെ എല്ലാ അനുഭവം ഉണ്ടോ? ആദ്യമാണ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇവിടെ നിന്ന് വരുമ്പോ തന്നെ ആ ഫ്രണ്ടിന്റെ അടുക്ക വിളിച്ചിട്ടാ ഇത് റെസ്റ്റോറന്റ് ചോദിച്ചത്. മനസ്സിലാവണില്ല, നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതല്ലേ. നല്ല ഹോട്ടലുണ്ട്, അങ്ങനെ കയറിയത. റംസാനായിട്ട് നമുക്ക് രണ്ട് പുതുഭവങ്ങളെ, അതായത് ഒരു മാസം ആയുള്ളൂ അല്ലേ കല്യാണം? ആ ഒരു മാസം ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ഇസ ഫാത്തിമയും അലിയും, ഇവരാണ് ഇന്നത്തെ പ്രാങ്കിന് നമുക്ക് അല്ലേ? അതെ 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 അതെ. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആലുവ മഹിളാലയം തുരുത്തിലുള്ള ലുക്കാമോ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ അവിടുത്തെ ജംഷാദാണ് നമുക്കിന്ന് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തത്. അപ്പോൾ എന്തായിരുന്നു സംഭവം? ഇങ്ങനെ ഒരു ഫുഡ് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അപ്പോ ഈ റംസാനായിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയാണ് ആണല്ലേ?
നല്ല ഹോട്ടലിൽ ഇറക്കി ഫ്രണ്ട്സും ഉണ്ട്, പിന്നെ ഇവിടെ വരാറുണ്ട്, ഫുഡൊക്കെ വരാറുണ്ട്. അപ്പൊ ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? ഇപ്പൊ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുമ്പോ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അപൂർവം ചില സമയങ്ങളിൽ എന്ത് തോന്നി അപ്പൊ? എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അന്നേരം പോകാന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ എന്തൊക്കെയോ ഉണ്ടായി. അതെന്തായാലും വളരെയധികം സന്തോഷം. കൗമുദി ടിവിയുടെ വകയായിട്ട് സമ്മാനം വരുന്നുണ്ട്, വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുക. ഫോർ വിഷ് മാറ്റസ് ഫോർ ഹെൽത്തി സ്ലീപ്പ് നൽകുന്ന പ്രീമിയം പില്ലോയാണ് ഒരു കൗമുദി ടിവിയുടെ വകയായിട്ട് ഒരു ചെറിയ സമ്മാനം. കൂടാതെ ലുക്കാമോ റെസ്റ്റോറൻ്റ് നൽകുന്ന 2000 rupees വൗച്ചറാണ്, ഗിഫ്റ്റ് വൗച്ചറാണ്. അപ്പോ പുതിയ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഓ മൈ ഗോഡിലൂടെ ഇതുപോലൊരു പണി നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഒരുക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ പ്രാങ്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെയും പ്രാങ്ക് പ്ലാൻ ചെയ്യുന്ന നിങ്ങളുടെയും ഫോട്ടോ അടക്കമുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് മെയിൽ ചെയ്യൂ. മെയിൽ ID omgkaumudi@gmail.com.